ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് അധ്യായം 4 ക്വസ്റ്റ്യൻ ആൻസർ. ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഉണ്ടല്ലേ. ശരി ശരി. മറന്നു. ആരുമില്ല ക്ലാസ്സില്. നമ്മുടെ ഓക്കെ. മൂന്നാമത്തെ, ഭൗതിക ആഗ്രഹങ്ങളും ഇന്ദ്രിയ സുഖത്തോടുള്ള ആസക്തിയും പൂർണ്ണമായി മാറിയിട്ടില്ലെങ്കിലും ഒരാൾക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യാൻ അർഹത നൽകുന്ന ഘടകം എന്താണ്? ഭഗവാനിലുള്ള വിശ്വാസം അല്ലെ. ഉത്തമ ഭക്തന്റെ പ്രധാന ലക്ഷണമായിട്ട് താഴെ പറയുന്നതിൽ ഏതാണ് സൂചിപ്പിക്കുന്നത്? ആചാര്യന്റെ ശാസനകളെ ചോദ്യം ചെയ്ത് സ്വയം തീരുമാനമെടുക്കുക, ലക്ഷ്യത്തെ കുറിച്ച് കൃത്യമായ ബോധമില്ലാത്ത അവസ്ഥ, ശാസ്ത്രഗ്രന്ഥങ്ങളിൽ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം അല്ലെ. മധ്യമാധികാരിയായിട്ടുള്ള ഒരു ഭക്തനെ കനിഷ്ഠാധികാരിയിൽ നിന്ന് വേർതിരിക്കുന്ന പ്രധാന ഗുണം എന്താണ്? ലക്ഷ്യത്തെക്കുറിച്ചുള്ള ദൃഢമായ വിശ്വാസം. രൂപഗോസ്വാമി മുക്തിയെയും ഭുക്തിയെയും എന്തിനോടാണ് ഉപമിച്ചത്? യുടെ മായാജാലത്തോട്. ഓരോരുത്തരോട് ചോദിക്കണായിരുന്നു അല്ലേ. ശ്രീ വില്യമംഗല ഠാക്കൂർ മുക്തിയെ കുറിച്ച് പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ മാതാജി. മുക്തി എന്നെ സേവിക്കാൻ പടിവാതുക്കൾ കൈക്കുപ്പി കാത്തു നിൽക്കുന്നു. അതെ, മുക്തി എന്നെ സേവിക്കാനായിട്ട്. അതായത് ഭക്തി ഉണ്ടെങ്കിൽ എല്ലാവരും തന്നെത്താനെ വരുന്നു. ഭക്തി ഉള്ളപ്പോ മുക്തിയും എന്താണ്? തന്നെ സേവിക്കാനായിട്ട് പടിവാതിക്കല് കൈക്കുപ്പി നിൽക്കുകയാണെന്ന് അല്ലെ. ധ്രുവ മഹാരാജാവ് ഭഗവാനോട് ചോദിക്കുന്നതിലൂടെ വ്യക്തമാകുന്നത് എന്താണ്? സുധ മാതാജി പറഞ്ഞോളൂ. ഭക്തിയിലൂടെ ലഭിക്കുന്ന ആനന്ദം ബ്രഹ്മാനന്ദത്തെക്കാൾ എത്രയോ വലുതാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിലെ വരികൾ പ്രകാരം അദ്ദേഹം ഭഗവാനോട് എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? സോമൻ പ്രഭു പറഞ്ഞോളൂ. പ്രഭു, എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിക്കുന്നത്? മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടത്തിൽ വരും എന്താണ്? എന്തിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്? അളവറ്റ സമ്പത്തും സുന്ദരിയായ ഭാര്യയും ലഭിക്കാൻ, ജന്മം തോറും ഭഗവാനോട് അചഞ്ചലമായ ഭക്തി ഉണ്ടാകാൻ, ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മോചനം ലഭിക്കാൻ, അസംഖ്യം അനുഗാമികളോടുള്ള നേതാവാകാൻ. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? പ്രഭു മ്യൂട്ടിലായി. പറയുന്നുണ്ടോ പ്രഭു? മ്യൂട്ടാണ്. ശ്രീലത മാതാജി പറഞ്ഞോളൂ. മാതാജി, ജന്മം തോറും ഭഗവാനോട് അചഞ്ചലമായ ഭക്തി ഉണ്ടാകാൻ. പാഠഭാഗത്ത് സൂചിപ്പിക്കുന്ന 3 തരത്തിലുള്ള സുഖങ്ങൾ ഏതൊക്കെയാണ്? സ്മിത മാതാജി പറഞ്ഞോളൂ. മാതാജി, ഭൗതികം, ആത്മീയം, ഭക്തിപരം. ഭക്തിപരമായിട്ടുള്ളത്. ഭഗവത്ഗീതയിൽ പറയുന്ന 4 തരം പുണ്യവാന്മാർ ഭക്തിയിലേക്ക് വന്നപ്പോൾ ഇതിൽ ഏറ്റവും ഉത്തമനായിട്ട് ഭഗവാൻ പറയുന്നത് ആരെയാണ്? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ.
അറിയാൻ ഭഗവാനെ കുറിച്ച് മാത്രം അറിയാൻ ആഗ്രഹിക്കുന്ന ജ്ഞാനി. ജ്ഞാനിയെ കുറിച്ചാണ് പറഞ്ഞത്. കപില മഹർഷി ശ്രീമദ് ഭാഗവതത്തിൽ ഭക്തന്മാരുടെ മനസ്സിനെ കുറിച്ച് പറയുന്നതാണ് അവർ എല്ലാത്തരം മുക്തിയും നിരസിക്കുന്നു. അവർക്ക് എന്തുമാത്രം ആഗ്രഹമുള്ളൂ? ഭഗവാന്റെ ഭക്തനാവാൻ മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അവർക്ക് മുക്തിയൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഭക്തന്മാരെ കുറിച്ച് രൂപഗോസ്വാമി പറയുന്നത്. ഇനി അടുത്ത അധ്യായം, 4-ാമത്തെ അധ്യായം, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് മുക്തിക്കും അപ്പുറത്തായിട്ടുള്ളതാണ്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് മുക്തിയേക്കാളും അപ്പുറത്തുള്ളതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതാണ് 4-ാമത്തെ അധ്യായം. ഭക്തിയുടെ സേവനം മുക്തിക്കും അപ്പുറത്താണ്. നമ്മൾ പറഞ്ഞല്ലേ, ഭക്തി കിട്ടാനായിട്ടാണ് പാട്, മുക്തി പിന്നെ നമുക്ക് ലഭിക്കുന്നു പറഞ്ഞു. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതാണ് 4-ാമത്തെ അധ്യായത്തില്. ഒരു ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? മുക്തി ആഗ്രഹിക്കുന്നില്ല. ഭക്തൻ എപ്പോഴും എന്താ ആഗ്രഹിക്കുന്നത്? നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് മാത്രമാണ് ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഒരിക്കലും മുക്തി ആരാഗ്രഹിക്കുന്നില്ല? ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുടെ സേവനം മുക്തിക്കും അപ്പുറത്താണ്. ഇതാണ് അധ്യായം 4. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടങ്ങുന്നവരാണ് ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാര്. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാരെല്ലാം എന്താണ് ആഗ്രഹിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് സംതൃപ്തി നേടാൻ ആഗ്രഹിക്കുന്നവരാണ് ഭഗവാന്റെ എല്ലാ ഭക്തന്മാരും. 5 തരത്തിലുള്ള മുക്തിയിൽ ഒന്നുപോലും ആരാഗ്രഹിക്കുന്നില്ല? ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. 5 തരം മുക്തികൾ നമുക്കറിയാം. ഏതൊക്കെയാണ്? സായുജ്യം, സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സാഷ്ട്യം. ഭഗവാനിൽ വിലയം പ്രാപിക്കുക, ഭഗവാന്റെ ലോകത്ത് പാർപ്പിടം ലഭിക്കുക, ഭഗവാന്റെ സമൃദ്ധികൾ മുഴുവൻ നേടുക, ഭഗവാന്റെ രൂപം നേടുക, ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്തുക ഭഗവാന്റെ ലോകത്തില്. അപ്പൊ ഈ 5 മുക്തി ആരാഗ്രഹിക്കുന്നില്ല? ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഭക്തൻ എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാന്ന് മാത്രമാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഇവയിൽ പോലും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഭൗതിക സമൃദ്ധിയെ എത്ര നിസാരമായിട്ടാണ് കാണുക. അപ്പൊ ഇത്രയും മുക്തി പോലും ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെ ഭൗതികമായിട്ടുള്ള സമൃദ്ധി എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടാണ് ആര് കാണുന്നത്? ഭക്തന്മാര് കാണുന്നത്. ഇനി ഭുക്തി മുക്തി നിരസിക്കാനായിട്ട് ഭക്തരുടെ ശാസ്ത്രങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളാണ് നമ്മുടെ ഭാഗവതത്തില് കുറെ പറയുന്നുണ്ട്. അപ്പൊ അത് കുറച്ച് കാര്യങ്ങൾ ഇതിലിട്ടിരിക്കുകയാണ്. ഈ അധ്യായത്തില് മെയിനായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് അതാണ്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞ പ്രകാരം അനുസരിച്ച് ഭക്തി എന്ന് പറയുന്നത് മുക്തിക്കും അപ്പുറത്താണെന്നുള്ളതിന് ഉദാഹരണങ്ങൾ എടുത്ത് പറയുന്നതാണ്. നമ്മളെ ഭാഗവതത്തിലെ ശ്ലോകങ്ങളാണ് ഇതിൽ മുഴുവനും, ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ. അപ്പൊ അത് നമുക്ക് ഇതിൽ പറഞ്ഞു മാത്രമല്ല. അപ്പൊ ശ്രീമദ് ഭാഗവതം 4-ാമത്തെ സ്കന്ധം 20-ാം ശ്ലോകം 20-24 അധ്യായത്തിൽ 24-ാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് പറയുന്നത്, നിരന്തരം അങ്ങയെ സ്തുതിച്ചു പാടാൻ പരസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. എനിക്ക് ഈ മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. അപ്പൊ അവിടെ പറയുന്നതാണ് പൃഥു മഹാരാജാവ് പറയുന്നത്, ഭഗവാനെ സ്തുതിക്കാനായിട്ട് എന്ത് വേണം? പരസഹസ്രം നാവുകളും അത് കേൾക്കാനായിട്ട് പരസഹസ്രം കാതുകളും മാത്രം നൽകിയാൽ മതി എനിക്ക്. അല്ലാണ്ട് മുക്തി ഒന്നും ആർക്ക് വേണ്ട? പൃഥു മഹാരാജാവിന് വേണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അദ്ദേഹം ഭാഗവതത്തിലെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഭരത മഹാരാജാവ് പ്രാർത്ഥന എന്താ പറയുന്നത്? ഭാഗവതത്തിലെ 5-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 44-ാം ശ്ലോകത്തില് പറയുന്നത്, ഭരത മഹാരാജാവിന്റെ ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളും എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ സാധിച്ചതാണ് ആർക്ക്? മഹാരാജാവിന്. ഈ ഭൗതികമായ സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത ലക്ഷ്മിദേവി തയ്യാറായിരുന്നു എല്ലാ ഐശ്വര്യങ്ങളും നൽകാം. പക്ഷെ അദ്ദേഹം എന്താണ്? ഈ വക സമൃദ്ധികളൊന്നും ആരാഗ്രഹിച്ചില്ല? ഭരത മഹാരാജാവ് ആഗ്രഹിച്ചില്ല. അദ്ദേഹം എന്ത് മാത്രമാണ് ആഗ്രഹിച്ചത്? ഭക്തി മാത്രമാണ് അദ്ദേഹവും ആഗ്രഹിച്ചത്. അതാണ് ഭാഗവതത്തിലെ 5-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 44-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അദ്ദേഹം അല്ലാതെ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള സൗകര്യം, എന്താ പറയാ, സമൃദ്ധിയും സുഖ സൗകര്യങ്ങളാണ് മഹാരാജാവിന് ഉണ്ടായിരുന്നത്. പക്ഷെ അത് മുഴുവൻ ആര് ഉപേക്ഷിച്ചു? ഭരത മഹാരാജാവ് ഉപേക്ഷിച്ചു. ഭാഗവതം 6-ാമത്തെ സ്കന്ധം 11-ാം അധ്യായം 25-ാം ശ്ലോകത്തില് വൃതാസുരന്റെ പ്രാർത്ഥന, ഭഗവാനെ ഭക്തിയുടെ സേവനം ഉപേക്ഷിച്ചാൽ ഒരു പക്ഷെ എനിക്ക് എന്ത് സാധിക്കും? ധ്രുവലോകത്തിലേക്ക് ഉയരാൻ സാധിക്കും. അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വ ലോകങ്ങളുടെയും അധിപതിയാക്കിയെന്നും വരാം. പക്ഷെ എനിക്കത് വേണ്ട. യോഗാസിദ്ധി വേണ്ട,
ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശയായുമായ സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള അവസരം മാത്രം മതി. ഇപ്പൊ ഭഗവാനായിട്ടുള്ള ഭക്തിയുടെ സേവനം ഉപേക്ഷിച്ച് ചിലപ്പോൾ എനിക്ക് ധ്രുവലോകം കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ എല്ലാ പ്രപഞ്ചത്തിന്റെയും അധിപതിയാക്കാം, ചിലപ്പോ ശുദ്ധികൾ കിട്ടാം, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് എന്ത് മാത്രം മതി? ഭഗവാന് സേവനം ചെയ്യാനുള്ള അവസരം മാത്രം നൽകിയാൽ മതി എന്നാണ് വൃതാസുരൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഇന്ദ്രൻ ദിതിയോട് പറയുന്ന പ്രാർത്ഥനയാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പരിപൂർണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധരായിട്ടുള്ളത്. അപ്പൊ എല്ലാ തരത്തിലുള്ള നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ സേവനം ചെയ്യുന്നവർക്ക് അറിയാൻ സാധിക്കും എന്ത്, അവരുടെ താല്പര്യം എന്തിലാണെന്ന്. അവരാണ് ശരിക്കും എന്താണ് ചെയ്യുന്നത്? ആ ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് കടക്കാനായിട്ട് പുരോഗമതി നേടിയിട്ടുള്ളവരിൽ ഏറ്റവും വിദഗ്ധരായിട്ടുള്ളവര് ബുദ്ധിമാന്മാരാണെന്ന് പറയാം നമുക്ക്, അല്ലെ? കാരണം ഭഗവത് സേവനമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് അവര്. ഇത് ഇന്ദ്രൻ ദിതിയോട് പറയുന്നതാണ്. പിന്നെ ഭാഗവതം 7-ാം സ്കന്ധം 6-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്, നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമോ കൊണ്ടൊന്നും നേടാനില്ല. എന്ത് ചെയ്യാ? സദാ ഭഗവാന്റെ നാമം ഉരുവിട, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ സുധ ആസ്വദിക്കുക. ഇത് ചെയ്യുന്നവർക്ക് എന്താണ്? വേറെ ഒന്നിന്റെ ആവശ്യമില്ല. എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് കഴിയാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചെയ്യുകയാണെങ്കിൽ വേറെ ഒന്നിന്റെയും ആവശ്യമില്ല എന്നാണ് ആര് പറയുന്നത്? പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. ഭാഗവതം 7-ാം സ്കന്ധം 8-ാം അധ്യായം 42-ാം ശ്ലോകത്തില് ഇന്ദ്രൻ പറയുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ ഞങ്ങൾ യജ്ഞാംശങ്ങളുടെ അനുഭോക്താക്കളല്ല. ഞങ്ങളുടെ ഒരേ ഒരു ധർമ്മം അങ്ങയുടെ സേവനത്തിൽ നിരതരാകുക എന്നാണ്. അങ്ങാണ് എല്ലാറ്റിന്റെയും ഭോക്താവ്. അപ്പോ നമ്മൾ പറഞ്ഞില്ലേ, യജ്ഞം സമർപ്പിക്കുക ആർക്കൊക്കെ ചെയ്യാം? ഭഗവാനും ചെയ്യാം, ഇന്ദ്രനും ചെയ്യാം. അപ്പൊ ഇന്ദ്രൻ പറയുന്നത് യഥാർത്ഥത്തിൽ ആരാണ് ഭോക്താവ്? ഭഗവാൻ തന്നെയാണ് ഭോക്താവ്. എല്ലാവരും ഭഗവാന്റെ സേവനത്തിൽ നിരതരായിരിക്കുക എന്നുള്ളതാണ് അവരുടെയും ആഗ്രഹം. അവരുടെ ധർമ്മം എന്താണ്? ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ കൽപ്പന അനുസരിക്കുന്നു, ഭഗവാന്റെ സേവനം ചെയ്യുന്നു എന്നുള്ളതാണ് അവരും ചെയ്യുന്നത്. എല്ലാറ്റിന്റെയും ഭോക്താവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇവര് അനുഭോക്താക്കളല്ല എന്ന് പറയുന്നത്. അവര് ഭഗവാന്റെ സേവനത്തിൽ നിരതരായിരിക്കുന്നവരാണ്. എല്ലാറ്റിന്റെയും ഭോക്താവ് ഭഗവാൻ തന്നെയാണെന്നാണ് ഇന്ദ്രദേവൻ പറയുന്നത്. ഈ ഗജേന്ദ്രന്റെ പ്രാർത്ഥന എന്താ പറയുന്നത് ഇവിടെ? എന്നാൽ മഹാത്മാക്കളുടെ പാദസേവനത്തിലൂടെ ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്നും മുക്തി നേടിയ യഥാർത്ഥ ഭക്തൻ സദാ പരമാനന്ദ ഭയോധിയിൽ മുങ്ങിക്കുളിക്കുകയാണെന്നും ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങയുടെ സർവമംഗളദായിയായ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പാടുന്നതിൽ സർവവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ അവിടെ ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിൽ പറയുന്നത് ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളിൽ നിന്നും മുക്തി നേടിയ ഒരു യഥാർത്ഥ ഭക്തൻ സദാ പരമാനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ്. ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളിൽ നിന്ന് മുക്തി നേടിയിട്ടുള്ള വ്യക്തി എന്താണ്? ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് പരമാനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങയുടെ സർവമംഗളദായിയായിട്ടുള്ള ഗുണങ്ങളെ വാഴ്ത്തിപ്പാടാനായിട്ട് സർവവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്താണ്? എല്ലാ വിധത്തിലുള്ള സംതൃപ്തിയും അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പാടാനും സാധിക്കും. എന്തുകൊണ്ട്? കാരണം ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ ആ പരമാനന്ദ അതിൽ മുങ്ങിക്കുളിക്കുകയാണ്. അതായത് ഭഗവാന്റെ പാദസേവനത്തിലൂടെ, മഹാത്മാക്കളുടെ പാദസേവനത്തിലൂടെ അഭിലാഷങ്ങളിൽ നിന്നും മുക്തി നേടിയ യഥാർത്ഥ ഭക്തൻ. മഹാത്മാക്കളെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പാദസേവനത്തിലൂടെ എല്ലാ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നും മുക്തി നേടിയിട്ടുള്ള യഥാർത്ഥ ഭക്തൻ എന്താണ്? ആ ആനന്ദം അനുഭവിക്കുകയാണ് വ്യക്തി. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ വാഴ്ത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ വിധത്തിലുള്ള സംതൃപ്തിയും അനുഭവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുമെന്നാണ് ഗജേന്ദ്രൻ പറയുന്നത്. നാഗപത്നിമാരുടെ പ്രാർത്ഥന: ഭഗവാൻ അങ്ങയുടെ പാദപാംസുകൾ അണിയുന്നവർ മറ്റു സിദ്ധികളൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. അപ്പോ നാഗപത്നിമാരെന്താ പറയണത്? ഭഗവാന്റെ പാതാരവിന്ദത്തിൽ അഭയം തേടിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, സുഖം, അത് മറ്റുള്ള സിദ്ധികളൊക്കെ എന്താണ്? തൃണം പോലെയായിട്ടാണ് കണക്കാക്കുന്നത്. മറ്റുള്ള സിദ്ധികൾക്കൊന്നും അവിടെ യാതൊരു സ്ഥാനവും ഇല്ലാതായിട്ടാണ് ആര് പറയുന്നത്? നാഗപത്നിമാര് പറയുന്നത്. കാരണം ഇവിടെ പറയുന്നത് മറ്റുള്ള സിദ്ധികൾ എന്ന് പറയുന്നത് നാഗപത്നിമാരുടെ പ്രാർത്ഥനയിൽ പറയുന്നത് അത്ഭുതകരമായിട്ടുള്ളതാണ് ഭഗവാന്റെ പാതാരവിന്ദത്തിലെ രേണുക്കള്. അത് ഭാഗ്യ സിദ്ധിച്ചൊരു സ്വർഗലോകോ പ്രപഞ്ചാധിപത്യോ അത്യന്ത രഹസ്യമായ യോഗസിദ്ധികളോ അതൊന്നും ആർക്ക് വേണ്ട? ഇത്തരത്തിലുള്ളവർക്ക് വേണ്ട. കാരണം അതൊക്കെ തൃണം പോലെയാണ് അവരെല്ലാവരും കാണുന്നത്.
ഈ ഭാഗവതത്തിലെ വേദങ്ങളുടെ മൂർത്തിരൂപമായിട്ടുള്ള ശ്രുതികളുടെ പ്രാർത്ഥന. ശ്രുതികൾ എന്താ പ്രാർത്ഥിക്കുന്നത്? ഇത് തന്നെ ജീവമുക്തരായിട്ടുള്ള ആത്മീയ ആചാര്യന്മാരുമായിട്ട് ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹിക സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ മുക്തി അനുസാരമായിട്ട് തള്ളിക്കളയുന്നു. അവരെന്താ ആഗ്രഹിക്കുന്നില്ല? ആരും ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആരും മുക്തിയെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ആര് പ്രാർത്ഥിക്കുന്നത്? വേദങ്ങളുടെ മൂർത്തരൂപമായിട്ടുള്ള ശ്രുതികളുടെ പ്രാർത്ഥന. ഇനി കൃഷ്ണൻ ഉദ്ധവരോട് പറഞ്ഞ വാക്കുകളാണ് പറയുന്നത്. ഉദ്ധവരെ, എന്റെ സേവനത്തിൽ മാത്രം അഭയം തേടിയിട്ടുള്ള ഭക്തന്മാർ മറ്റൊരു താല്പര്യമോ അഭിലാഷമോ ഇല്ലാതെ എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം അത്യന്ത നിഷ്ഠയോടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചവരാണ്. 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യങ്ങൾ വച്ച് നീട്ടിയാൽ പോലും അവർ അത് നിരാകരിക്കുകയുള്ളൂ. അപ്പോ പിന്നെ ഭൗതിക ലോകത്തുള്ള വസ്തുക്കളുടെ കാര്യങ്ങൾ പറയേണ്ടതില്ലല്ലോ. അപ്പോ ഭഗവാൻ പറയുന്നത്, ഉദ്ധവരോട് പറയുന്നതാണ്. എന്താ പറയണത്? 11-ാം സ്കന്ധം 20-ാം അധ്യായം 34-ാം ശ്ലോകത്തിൽ പറയണത്, ഭഗവാന്റെ സേവനത്തിൽ മാത്രം അഭയം തേടിയിട്ടുള്ള ഭക്തന്മാർക്ക് വേറൊരു താല്പര്യവും അഭിലാഷവും ഇല്ല. അവരെന്ത് മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാൻ, നിഷ്ഠയോടുകൂടി അത് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് 4 ഐശ്വര്യങ്ങള്, അങ്ങനെയുള്ളവർക്ക് 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യങ്ങൾ വെച്ചു നീട്ടിയാലും അവർ അത് നിരാകരിക്കുകയുള്ളൂ. അപ്പോ പിന്നെ ഭൗതിക ലോകത്തുള്ള വസ്തുക്കളുടെ കാര്യത്തിൽ പറയേണ്ടതില്ലല്ലോ എന്നാണ് പറയുന്നത്. 5-ാമത്തെ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. 5-ാമത്തെ മോക്ഷമായ പരമാത്മാവുമായിട്ടുള്ള ഐക്യം, സായുജ്യ മുക്തി ഒരു ഐശ്വര്യ സിദ്ധിയായിട്ട് കണക്കാക്കിയിട്ടില്ല. അപ്പൊ എവിടെ പറയുന്നത് 4 തരത്തിലുള്ള ഐശ്വര്യങ്ങൾ, 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യങ്ങൾ വെച്ച് നീട്ടിയാലും അവരത് നിരാകരിക്കുന്നുള്ളൂ. 4 തരത്തിലുള്ളത് ഏതാ പറയണത്? സായുജ്യ മുക്തി ഒഴികെയുള്ള 4 മുക്തികൾ. സായുജ്യ മുക്തി പറയാത്ത എന്തുകൊണ്ടാണ്? ഭക്തന്മാരൊരിക്കലും സായുജ്യ മുക്തിയെ കുറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം സായുജ്യ മുക്തി എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ടുള്ള ഐക്യം പ്രാപിക്കുന്നുള്ളത് ആരും ചിന്തിക്കില്ല, ഭക്തന്മാർ. അതുകൊണ്ടാണ് 4 എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ അടുത്തതിൽ പറയുന്നത് ഉദ്ധവരെ കുറിച്ച്. ഉദ്ധവരെ ഭഗവാൻ തന്നെ പറഞ്ഞു, ഉദ്ധവരെ, എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുമുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയവൻ ബ്രഹ്മപദമോ പദവിയോ സർവ്വലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ചിന്തകൾ നിറഞ്ഞിരിക്കുന്നവര് ഇന്ദ്രന്റെ പദവിയോ ബ്രഹ്മപദോ സർവ്വലോകാധിപത്യോ അഷ്ടൈശ്വര്യ സിദ്ധിയോ ഇതൊന്നും ആരാഗ്രഹിക്കുന്നില്ല, മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. ആർക്കും എന്ത് മതി? ഭക്തിയുടെ സേവനം ചെയ്യാൻ മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ദേവർഷി ശ്രീമദ് ഭാഗവതം 12-ാം സ്കന്ധം 10-ാം അധ്യായം 6-ാം ശ്ലോകത്തിൽ പറയുന്ന, ദേവി, മഹർഷി മാർക്കണ്ഡേയൻ എന്ന ബ്രാഹ്മണന് ഭഗവാനിൽ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും സിദ്ധിച്ചു. എന്നാൽ ഒരിക്കലും ഭഗവാനോട് എന്തെങ്കിലും വരം ചോദിച്ചിട്ടില്ല. ഭൗതിക ലോകത്തു നിന്നുള്ള ഒരു മോചനം പോലും ആര് ചോദിച്ചിട്ടില്ല? മാർക്കണ്ഡേയ മഹർഷിയും ചോദിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും എന്തുമാത്രമാണ് ആഗ്രഹിക്കുന്നത്? ഭഗവാനോടുള്ള സേവനം മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. വേറെ ഒന്നും ആരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി പത്മപുരാണത്തിലെ ദാമോദരാഷ്ടകത്തെ കുറിച്ച് പറയുന്നത്. ദാമോദരാഷ്ടകം എന്ന് വെച്ചാല് ദാമോദര മാസത്തില് നമ്മൾ ഭഗവാനെ ഏത് രൂപത്തിലാണ് ആരാധിക്കുന്നത്? ദാമോദര ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതായത് ദാമോദര ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒരലില് കെട്ടിയിട്ടുള്ള ഭഗവാന്റെ രൂപം, അതാണ് ദാമോദര മാസത്തിൽ നമ്മൾ ആരാധിക്കുന്നത്. ആ ദാമോദര രൂപത്തിൽ വേണം നമുക്ക് പ്രാർത്ഥന നടത്താനായിട്ട്. യശോദാമ ഭഗവാനെ ഒരലിൽ കെട്ടിയിട്ടുള്ള രൂപം, ദാമോദര രൂപം എന്ന് പറയുന്നത് അതാണ്. ദാമം എന്ന് വെച്ചാല് കയറെന്നാണ് അർത്ഥം. ദാമം എന്ന് വെച്ചാൽ കയറ്, ഉദരം എന്ന് വെച്ചാൽ വയറ്. അപ്പൊ കയറുകൊണ്ട് ഭഗവാനെ കെട്ടിയിട്ടുള്ള രൂപം. ആ ഭഗവാനോടുള്ള പ്രാർത്ഥന പറയുന്നത്, എല്ലാറ്റിന്റെയും അധിപതിയാണ് ഭഗവാൻ, അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത് ഭഗവാനാണ്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങി അനേകം ദേവന്മാരുണ്ട്. പക്ഷെ തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ശിവനും രാവണന് അനേകം വരങ്ങൾ നൽകി. പക്ഷെ ബ്രഹ്മാവാണ് ഹിരണ്യകശിപിന് വരങ്ങൾ നൽകിയത്. ശിവനും ബ്രഹ്മാവ് പോലും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം തേടുന്നതാണ്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്തുകൂടി പറയും? സർവ അനുഗ്രഹദാതാവ് എന്നുകൂടി വിളിക്കും. അപ്പൊ അതായത് ബ്രഹ്മാവും ശിവനും കൂടി ആരിൽ നിന്നാണ് അനുഗ്രഹങ്ങൾ നേടുന്നത്? ഭഗവാനിൽ നിന്നാണ് അനുഗ്രഹങ്ങൾ നേടുന്നത്. അതുകൊണ്ട് സർവാനുഗ്രഹദാതാവ് എന്നുകൂടി ആരെ വിളിക്കും? ഭഗവാനെ വിളിക്കും. പിന്നെ ഹയ ശീർഷ പാജരാത്ര,
അതിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നതാണ്, ശ്രീരാമന്റെ നിത്യദാസനായ ഹനുമാനെയാണ് പ്രഹ്ലാദൻ മാതൃകയാക്കുന്നത്. മോക്ഷലബ്ധിക്ക് ശേഷവും അങ്ങയുടെ നിത്യദാസൻ എന്ന നിലയ്ക്കുള്ള നാം തമ്മിലുള്ള ബന്ധത്തിന്റെ ശക്തി കുറയ്ക്കുന്ന യാതൊന്നും എനിക്ക് ആവശ്യമില്ല. അപ്പൊ മോക്ഷം ലബ്ധിക്ക് ശേഷവും എന്താണ്, ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയ്ക്കുള്ളതിൽ കഴിഞ്ഞുള്ളൊരു ബന്ധം ആരാഗ്രഹിക്കുന്നില്ല? ആര് പറഞ്ഞു ഇവിടെ? നിത്യദാസൻ എന്ന നിലയ്ക്കുള്ള തമ്മിലുള്ള ബന്ധത്തിന്റെ ശക്തി കുറയ്ക്കുന്ന യാതൊന്നും എനിക്ക് ആവശ്യമില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധം 14-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്, കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയ മഹാത്മാക്കൾക്കും ജ്ഞാനം കൊണ്ട് മുക്തി നേടിയവർക്ക് പോലും ഭഗവത് ഭക്തരാകുന്നതിന് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ കുറവാണെന്ന് ഞാൻ അറിയുന്നു. അപ്പൊ കഠിനമായിട്ടുള്ള തപോനുഷ്ഠാനങ്ങൾ നടത്തിയ മഹാത്മാക്കള് അല്ലെങ്കിൽ ജ്ഞാനം കൊണ്ട് മുക്തി നേടിയവർക്ക് പോലും ഭഗവത് ഭക്തരാകുന്നതിന് എന്താണ്, ഭക്തനാകണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യണം. അപ്പൊ ഇതൊക്കെ എളുപ്പമാണ്, ഭക്തനാവണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ കുറവാണെന്നും ഞാൻ അറിയുന്നത്. അപ്പൊ ഭക്തന്മാരാകാനായിട്ട് എന്ത് വേണം? കഠിനാധ്വാനം ചെയ്യണം. അല്ലാതെ തപോനുഷ്ഠാനങ്ങൾ നടത്തിയാലോ ജ്ഞാനം നേടിയാലോ നമുക്ക് എന്തിലേക്ക് സാധിക്കണമെന്നില്ല, ഭക്തനാകാൻ സാധിക്കണമെന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരുമെന്നും കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകള് കുറവാണെന്നും പറയുന്നു. പിന്നെ അടുത്തതില് ശ്രീമദ് ഭാഗവതം കുന്തിദേവിയുടെ സ്തുതിയില്, മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. അസ്തിത്വത്തിന്റെ പുനരാവർത്തന നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും കഴിയാത്ത ആ മഹിമാതിരേകത്തെ എന്നെ പോലുള്ള താരതമ്യം ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് മഹാജ്ഞാനികൾക്കോ പരമഹംസർക്കോ പോലും സാധിക്കുന്നില്ല. അങ്ങനെയുള്ള അങ്ങയെക്കുറിച്ച്, അങ്ങയുടെ മഹിമയെക്കുറിച്ച് എന്നെ പോലുള്ള സാധാരണ ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കുമെന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിച്ചത്? കുന്തി ദേവിയുടെ പ്രാർത്ഥനയിൽ പറയുന്നത്. പിന്നെ ഭാഗവതത്തിലെ ആത്മാരാമ പദ്യത്തിൽ പറയുന്നത്, ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് മുക്തരായവർക്ക് പോലും ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ഗുണങ്ങളിൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ സാധാരണ മുക്തി നേടിക്കഴിഞ്ഞ ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് മോചനം നേടിക്കഴിഞ്ഞവർക്ക് എന്തുണ്ടാവില്ല? ഒന്നിനോടും ആകർഷണം ഉണ്ടാവില്ല. പക്ഷെ അവര് പോലും എന്തിൽ ആകർഷിക്കപ്പെടുന്നതാണ്? ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളിൽ ആകർഷിക്കുന്നവരാണ്. അതായത് മുക്തി നേടിയ മുക്താത്മാക്കള് പോലും എന്തിനാഗ്രഹിക്കുന്നതാണ്? ഭഗവത് സേവനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്ന് പറയാം. അവര് അത് ഭഗവാന്റെ അതീന്ദ്രിയമായ ഗുണങ്ങളില് ആകൃഷ്ടരാകുന്നവരാണ് അവര് പോലും എന്നാണ് ഇവിടെ പറയുന്നത്. അവര് ഭഗവാനിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ലീലാവിലാസങ്ങളും മഹിമാനങ്ങളും ഭൗതിക കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആത്മാരാമന്മാർ എന്നറിയപ്പെടുന്ന മുക്താത്മാക്കൾ പോലും ഭഗവാന്റെ ലീലാവിലാസങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ 1:7-10 ഭാഗവതത്തിൽ പറയുന്നത്. മുക്തി. കാരണം നമുക്കറിയാം, വിലയം പ്രാപിക്കുന്നത് ഒരിക്കലും ഭക്തന്മാർ ആഗ്രഹിക്കാത്തതാണ്. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നവർക്കുള്ള മുക്തിയാണിതെല്ലാം. പക്ഷെ മറ്റേതെന്താണ്? അതിന് എതിരായിട്ടുള്ളതാണ്, ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളത് കൊണ്ടാണ് സായുജ്യ മുക്തി കണക്കാക്കാത്തത്. ഭഗവത് ഭക്തന്മാർ പലതരത്തിലുണ്ട്. അവരിൽ വൃന്ദാവനത്തിലെ സാക്ഷാൽ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ് ഉത്തമ ഭക്തന്മാരായിട്ട് പറയുന്നത്. ആരെയാണ്? വൃന്ദാവനത്തിലേക്ക് ഭഗവാനിൽ ആകർഷണം വന്നിട്ടുള്ളവരാണ് ഉത്തമ ഭക്തന്മാര്. അത്തരം ഭക്തന്മാർ ഒരിക്കലും വൈകുണ്ഠത്തിന്റെയോ ദ്വാരകയുടെയോ പോലോ സമൃദ്ധിയിൽ ആകർഷിക്കപ്പെടുന്നില്ല. ഗോലോകത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലകളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ എന്ന നിഗമനത്തിലാണ് രൂപഗോസ്വാമി എത്തുന്നത്. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത്, വൃന്ദാവനത്തിലെ ഗോലോകത്തിലെ ലീലാവിലാസങ്ങൾ, ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാരെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അല്ലാതെ വൈകുണ്ഠത്തിന്റെയോ ദ്വാരകയോ പോലുള്ള സമൃദ്ധിയിൽ അവർക്ക് ഒരിക്കലും ആകർഷണം ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ ഏതെങ്കിലും ഒരു നിശ്ചിത രൂപത്തിൽ ആകർഷിക്കപ്പെടുന്ന ഭക്തൻ ഭഗവാനെ മറ്റൊരു രൂപത്തിൽ കാണാൻ താല്പര്യം കാണിക്കാറില്ല. അപ്പൊ ഭഗവാന്റെ ഏതെങ്കിലും രൂപത്തിൽ ആകർഷണം വന്നു കഴിഞ്ഞാൽ വേറൊരു രൂപത്തിൽ ഭഗവാനെ കാണാനായിട്ട് താല്പര്യം ഉണ്ടാവാറില്ല. അറിയാം ഭഗവാന്റെ രൂപവിസ്തരണമാണെന്ന് മനസ്സിലാക്കിയാൽ പോലും. ഉദാഹരണം പറയുന്നത് ഹനുമാൻ സ്വാമി. ശ്രീരാമനും ഭഗവാൻ നാരായണനും ഒന്ന് തന്നെയാണെന്ന് ആർക്കറിയാം?
ഹനുമാൻ അറിയാം. പക്ഷെ എന്നിരുന്നാലും ശ്രീരാമനെ സേവിക്കാനാണ് ആർക്കിഷ്ടം? ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അപ്പോ ഇതില് പറയുന്നത് 4-ാമത്തെ അധ്യായത്തില് ഒരു ഭക്തൻ ഒരിക്കലും എന്താ ആഗ്രഹിക്കുന്നില്ല? മുക്തി ആഗ്രഹിക്കുന്നില്ല. ഭക്തി മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തൻ ആഗ്രഹിക്കുന്നത്. മുക്തി ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭക്തി, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്യാൻ മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തൻ ആഗ്രഹിക്കുന്നത്. അത് എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാ? നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കുക? ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. അറിഞ്ഞോ എല്ലാവരും? ഭക്തിയുടെ സേവനം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുമോ? നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ വീട്ടിലിരുന്നോണ്ട് നമ്മൾ എന്നും ഒറ്റയ്ക്ക് നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ നമുക്കത് നടക്കുവോ? പറ്റില്ല. ഇല്ല. ഭക്തി എങ്ങനെ ഭഗവാന്റെ ആചാര്യന്മാരുടെയും കാരുണ്യമാരുടെയും കൊണ്ട് സത്സംഗത്തിലൂടെ, അതായത് നമുക്കൊരു സംഘം വേണം. ശരിക്കും ഭക്തി ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു സംഘം വേണം. ആ സത്സംഗത്തിലൂടെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്, ഭക്തി ചെയ്യാനായിട്ട് നമുക്കൊരു സംഘം വേണം. ഒറ്റയ്ക്കല്ല സാധിക്കുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പറയുന്നില്ലേ? ഏതാണ്? 10-ാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ ശ്ലോകം എന്താണ്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയും തോറും എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായ സന്തോഷവും ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഭക്തി ഉണ്ടാകുന്നതിനും ഭക്തി വർദ്ധിപ്പിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? എപ്പോഴും ഒരു സത്സംഗം നമുക്ക് അത്യാവശ്യമാണ്. ആ സംഘത്തിലൂടെയാണ് നമുക്കത് സാധിക്കും. നമ്മൾ ഒരാഴ്ച ക്ലാസ്സിൽ കയറാൻ നമുക്കിത് തന്നെത്താനെ നമ്മളെ ഉള്ളിൽ നിന്ന് കുറഞ്ഞു വരും അല്ലെ? പക്ഷെ നമ്മൾ ഡെയിലി ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മാതാജി തലാട്ടുള്ളൂ. ചിത്രം മാതാജിക്ക് അത് അനുഭവമാണ്. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നമുക്കത് തന്നെത്താനെ നമുക്ക് മാറ്റം വരും. നമ്മൾ പക്ഷെ ഒരു സത്സംഗം എന്നും കിട്ടി ഭഗവാനെ കുറിച്ച് എന്നും കേൾക്കുമ്പോ നമ്മുടെ ഉള്ളിൽ അതെന്താണ്? അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അതിനോടുള്ള ഒരു ആഗ്രഹവും രുചി നമുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതല്ലെങ്കിൽ നമുക്കത് തന്നെത്താനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കത് കിട്ടുന്നത് നമുക്ക് എങ്ങനെയാണ്? നമ്മൾ തമ്മിൽ ഭക്തന്മാർ തമ്മിലുള്ള പരസ്പരം ആ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതാണ് പറഞ്ഞത്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അപ്പൊ നമുക്കത് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയിലേക്ക് എത്തുന്നത് നമുക്ക് എങ്ങനെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അജ്ഞാന സുഹൃതം കൊണ്ട്, മറ്റുള്ളവരുടെ ഒരു സുഹൃതം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിതിൽ 5 തരം മുക്തിയെ കുറിച്ച് പറഞ്ഞു. സായുജ്യം, സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സാഷ്ട്യം. അതിൽ ഭക്തന്മാർ ഒരിക്കലും മൈൻഡ് ചെയ്യാത്ത മുക്തിയാണ് ഏത്? സായുജ്യ മുക്തി. കാരണം അത് ഭക്തിക്ക് വിരുദ്ധമുള്ളതാണ്. കാരണം സായുജ്യമുക്തി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ് സായുജ്യമുക്തിയെ കുറിച്ച് പറയുന്നത് അല്ലെ? അപ്പൊ ഭക്തിക്ക് വിരുദ്ധമായിട്ടുള്ളതാണ് എന്ത്? സായുജ്യമുക്തി. കാരണം ഭക്തൻ ഒരിക്കലും ഭഗവാന് രൂപമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഭഗവാൻ ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈശോപനിഷത്തിൽ നമ്മൾ പഠിച്ചതാണ് അതല്ലേ? ഭഗവാന്റെ രൂപം കാണാനും മുഖം കാണാനാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്. അപ്പൊ അതിന് എതിരായിട്ട് പറയുന്നത് ഏത് മുക്തി? സായുജ്യമുക്തി. അതൊരിക്കലും ആരാഗ്രഹിക്കുന്നില്ല? ഭക്തൻ ചിന്തിക്കുന്നേ ഇല്ലാത്തൊരു മുക്തിയാണത്. അപ്പൊ നമ്മള് ഇവിടെ നമുക്ക് പിന്നെ പറഞ്ഞ സായുജ്യമുക്തിയിൽ പിന്നെ പറഞ്ഞത് ഉന്നത ഭക്തന്മാര് നമ്മൾ പറഞ്ഞു വൈകുണ്ഠ ലോകോ അതുപോലെ തന്നെ ഗോലോക വൃന്ദാവൻ വൈകുണ്ഠ ലോകങ്ങൾ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലേക്കൊന്നും പോകാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ ഭക്തന്മാർ. അവർക്ക് എവിടെയാണ് ഇഷ്ടം? വൈകുണ്ഠ ലോകത്തിലേക്ക് വൈകുണ്ഠത്തിലേക്ക് അവർക്ക് ഗോലോക വൃന്ദാവനത്തിൽ ാണ് ഇഷ്ടപ്പെടുന്നത്. ഈ വൈകുണ്ഠത്തിൽ ഇരിക്കുന്നവര് അങ്ങനെ നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും തോതും അനുസരിച്ചാണല്ലോ നമ്മൾ എത്തുന്നത്. ഇപ്പൊ നമ്മൾ വൈകുണ്ഠത്തിൽ എത്തിയെന്ന് വിചാരിക്കും. വൈകുണ്ഠത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് നമ്മൾ ഭഗവാന്റെ വൃന്ദാവനത്തിൽ പോകണം നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ഭഗവാനെ ആഗ്രഹിച്ച് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റും? വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ വൈകുണ്ഠത്തിൽ പോകുമ്പോ ഏത് ഭാവത്തിലാണ്? ഐശ്വര്യഭാവത്തിലാണല്ലോ. നാരായണ രൂപത്തിലാണ് ഭഗവാനുള്ളത് അല്ലെ? വൈകുണ്ഠ ലോകങ്ങളില്. വൈകുണ്ഠ ലോകം എന്ന് വെച്ചാൽ ഒരു ലോകമല്ല, അവിടെ കുറെ ലോകങ്ങളുണ്ട്. ഭഗവാന്റെ എല്ലാ രൂപങ്ങൾക്കും എത്ര അവതാരങ്ങൾ ഭഗവാന്റെ വന്നിട്ടുണ്ടോ ആ അവതാരങ്ങൾക്കൊക്കെ അവിടെ എന്തുണ്ട്? ഓരോരോ ലോകങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓരോരോ എന്താണ് പറയാ ലോകങ്ങൾ പറയാ ധാമങ്ങളുണ്ട്, വൈകുണ്ഠ ലോകങ്ങൾ.
അപ്പൊ ഇതില് ഐശ്വര്യഭാവത്തിലാണ് അവിടെ ഭഗവാൻ ഇരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് ഭഗവാനെ സേവനം ചെയ്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ് ഗോലോക വൃന്ദാവനത്തിൽ പോകണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അവിടേക്ക് പോകാൻ സാധിക്കും. പക്ഷെ വൃന്ദാവനത്തിലുള്ളവരാരും എവിടേക്ക് പോകണം എന്ന് ആഗ്രഹിക്കില്ല? വൈകുണ്ഠത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കില്ല, അല്ലെ? വൃന്ദാവനത്തിൽ പോകുന്നവരാരും എവിടേക്ക് വരണം എന്ന് ആഗ്രഹിക്കില്ല? വൈകുണ്ഠത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുമോ? വൃന്ദാവനത്തിൽ പോയാല് അവിടെ പ്രേമഭക്തിയാണ്. അവിടെ ഉള്ളവരാരും എങ്ങോട്ട് വരണമെന്നില്ല? വൈകുണ്ഠത്തിലേക്ക് വരണമെന്നില്ല. പക്ഷെ വൈകുണ്ഠത്തിലുള്ളവർ ആഗ്രഹിക്കും ഭൂലോകത്തിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കും. മനസ്സിലാക്കാൻ പറഞ്ഞത്? അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവരായിരിക്കും വൈകുണ്ഠത്തില് പോകാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഭഗവാൻ ഗോലോകത്തിൽ ഇരിക്കുന്നത് പ്രേമഭാവത്തിലും ഇവിടെ ഇരിക്കുന്നത് ഐശ്വര്യഭാവത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ദ്വാരകയിലെ കൃഷ്ണനെ കുറിച്ച് പറഞ്ഞു. ദ്വാരക കൃഷ്ണൻ, മഥുര കൃഷ്ണൻ, ഇവരൊക്കെ ഏത് ഭാവത്തിലാണ് ഇരിക്കുന്നത്? ദ്വാരകയിലും ഒക്കെയുള്ള കൃഷ്ണൻ ഏത് ഭാവത്തിലാ? ദ്വാരകയിലെ പ്രേമഭക്തിയിലാണോ ദ്വാരകയിൽ വരുന്നത്? പ്രേമഭാവമല്ലല്ലോ, ഐശ്വര്യഭാവത്തിലല്ല. അവിടെ ഐശ്വര്യഭാവത്തിലാണ്, പ്രേമഭാവത്തിലല്ല. മഥുരയിലും ദ്വാരകയിലും ഐശ്വര്യഭാവത്തിലാണ്. പക്ഷെ ഭക്തന് ഏതാണ് ഇഷ്ടം? പ്രേമഭാവത്തിലാണ് ഇഷ്ടം. അതുകൊണ്ട് ദ്വാരകാ കൃഷ്ണനെയാണ് ആർക്കും ഇഷ്ടം വരും. ദ്വാരകയിൽ ഏതൊരു ഭാവത്തിലിരിക്കുന്നത്? പ്രേമഭാവത്തിലിരിക്കുന്നു, അല്ലെ? ഇപ്പൊ ലക്ഷ്മി ദേവി ഐശ്വര്യഭാവത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വൃന്ദാവനത്തിലേക്ക് ശരിക്കും ആർക്ക് പ്രവേശനമില്ല? ലക്ഷ്മി ദേവിക്ക് പോലും പ്രവേശനമില്ല വൃന്ദാവനത്തില്. കാരണം ലക്ഷ്മി ദേവി ഏത് ഭാവമാണ്? ഐശ്വര്യഭാവത്തിലാണ്. പക്ഷെ ലക്ഷ്മി ദേവിക്കും ആഗ്രഹമാണ് എന്ത്? വൃന്ദാവനത്തിൽ വരാനായിട്ട്. പക്ഷെ ലക്ഷ്മി ദേവി അവിടേക്ക് കടത്തിവിടോ? ഇല്ല, കടത്തിവിടില്ല. ഒരു കഥ കേട്ടിട്ടില്ല? ലക്ഷ്മി ദേവിയും ഭഗവാനെ വൃന്ദാവനത്തില് രാസലീല കുറിച്ച് ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഭഗവാന്റെ